കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 കൃഷ്ണ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. അപ്പൊ നമ്മൾ 9, 10, 11 മന്ത്രം പഠിച്ചു അല്ലെ? 12ാമത്തെ അല്ലേ? 12ാമത്തെ മന്ത്രം. 12ാമത്തെ മന്ത്രം 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ അവിദ്യയും പറ്റിയിട്ടാണ്. അതില് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ് വിദ്യ രണ്ടും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു അല്ലെ? അപ്പൊ വിദ്യ അവിദ്യ വെച്ചിട്ടാണ് നമ്മൾ അവിടെ താരതമ്യം ചെയ്ത് പറഞ്ഞത്. ഇനി അടുത്ത് നമ്മൾ പറഞ്ഞു ആരാധനയുടെ അടിസ്ഥാനത്തിലാണെന്ന്. അപ്പൊ ആരാധന എന്ന് പറയുമ്പോൾ ആര് തമ്മിലായിരിക്കും അവിടെ താരതമ്യം വരാം? ആരുടെ ആരാധന തമ്മിലായിരിക്കും? ആരുടെ ആയിരിക്കും? ഭഗവാനെ ആരാധിക്കുന്നവരും ബാക്കിയുള്ള ദേവന്മാരെയൊക്കെ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ദേവന്മാരെ ആരാധിക്കുന്നവരും ഭഗവാനെ ആരാധിക്കുന്നവരും, അതാണ് അവിടെ താരതമ്യം ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റത്തെ ഭഗവാൻ മന്ത്രത്തിൽ പറയുന്നത് നമ്മൾ വിദ്യ വെച്ചിട്ടുള്ള സെയിം തന്നെയാണ് ഇവിടെയും വരുന്നത്. വിദ്യ അവിദ്യ വെച്ചിട്ടുള്ളത് തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പൊ അവിടെ 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം വിദ്യ, ഭൗതിക ജ്ഞാനം അവിദ്യ. ഇത് രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെ പറയുന്നത് ഭഗവാന്റെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും അല്ലെ? പക്ഷെ 1ാമത്തെ മന്ത്രത്തിൽ, 12ാമത്തെ മന്ത്രത്തില് ഭഗവാന് എന്ന് പറയുമ്പോ ഭഗവാന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരെ കുറിച്ച് പറയുന്നത്. ഭഗവാന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പ്രകാശാണ്. ഭക്തന്മാർ ഒരിക്കലും താല്പര്യം ഇല്ലാത്തതും ചിന്തിക്കാത്തതാണ് എന്ത്? പ്രകാശം അല്ലെ? പ്രകാശത്തെ ആരാധിക്കുന്നത്. അപ്പൊ ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും അവർക്ക് എന്ത് സാധിക്കുന്നില്ല? ഭഗവാനെ അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും. അതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അതായത് ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകും, ദേവന്മാരെ ആരാധിക്കുന്നവരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും. രണ്ടാളും അന്ധകാരത്തിലേക്ക് പോകുന്നതാണ് ഇതില് പറയണത്. ഫസ്റ്റത്തേല് പറയണത് പറയുന്നത് ഇവിടെ പറയുന്ന വാക്ക് സംഭൂതി. വിദ്യ അവിദ്യക്ക് പകരം ഇവിടെ പറയുന്നത് സംഭൂതി അസംഭൂതി എന്നാണ് പറയുന്നത്. ഞാനൊന്ന് 1 മിനിറ്റ് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ട് 12 അല്ലേ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രം നോക്കിക്കോളൂ. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവത്തെ തമോ യാ ഓം സംഭൂത്യാം രതഃ. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവത്തെ തമോ യാ ഓം സംഭൂത്യാം രതഃ. ഇവിടെ സംഭൂതി അസംഭൂതി എന്ന് പറഞ്ഞാല് യഥാർത്ഥത്തിൽ സംഭൂതി എന്ന് പറഞ്ഞാൽ ഭഗവാനാണ്. പക്ഷെ ഇവിടെ സംഭൂതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഏത് ഭാവമാണ് പറയണത്? ബ്രഹ്മസാക്ഷാത്കാരത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇവിടെ സംഭൂതി എന്ന് പറയുന്നത് ബ്രഹ്മസാക്ഷാത്കാരത്തെ പറയുന്നത്. സാധാരണ സംഭൂതി എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഭഗവാൻ.
മനസ്സിലാവുണ്ടോ? ശരിക്കും നമ്മൾ വിദ്യ പറഞ്ഞ പോലെ ശരിക്കും വിദ്യ എന്ന് വെച്ചാൽ അറിവാണ്. പക്ഷെ അവിടെ വിദ്യ എന്താണ്? തെറ്റായ അറിവാണ്. അതേപോലെ തന്നെ ഇവിടെ സംഭൂതി എന്ന് വെച്ചാൽ ശരിക്കും ഭഗവാനാണ്. പക്ഷെ ഈ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ആ പരമമായ സത്യത്തെ ബ്രഹ്മഭാവത്തിൽ ആരാധിക്കുന്നതിനെയാണ് പറയുന്നത്. ബ്രഹ്മം പരമാത്മാ ഭഗവാനില് ബ്രഹ്മത്തെ ആരാധിക്കുന്നവരെ കുറിച്ച്. ക്ലിയർ ആയോ ഞാൻ പറഞ്ഞത്? ഇനി ഈ ശ്ലോകം, ഈ മന്ത്രം 9ാമത്തെ മന്ത്രമായിട്ട് നോക്കിയാല്, ഞാൻ 9ാമത്തെ മന്ത്രം വായിക്കാം. 12ാമത്തെ മന്ത്രം നിങ്ങൾ ഇവിടെ നോക്കിക്കോളാം. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ. ഇവിടെ സംഭൂതി എന്ന് പറയുന്നത് വിദ്യക്ക് പകരം അവിടെ എന്ത് വന്നു? സംഭൂതി വന്നു. യേ വിദ്യാമുപാസത എന്നുള്ളത് യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഉ വിദ്യായാം രഥഃ യാ ഉ സംഭൂത്യാം രഥഃ. കണ്ടോ? 2 വേർഡ് മാറി, ബാക്കിയൊക്കെ സെയിം തന്നെ. അവിടെ വിദ്യ അവിദ്യയായിരുന്നു, ഇവിടെ സംഭൂതി സംഭൂത്യാം എന്ന് പറഞ്ഞ സംഭൂതി എന്നാണ് പറയുന്നത്. 2 എണ്ണം മനസ്സിലാവുണ്ടോ? അപ്പൊ ഈ 2 മന്ത്രം തമ്മിലുള്ള വ്യത്യാസം, ഒന്ന് അറിവ് വിദ്യ അവിദ്യ, മറ്റേത് ആരാധന. അതാണ് അവിടെ വ്യത്യാസം. സംഭൂതി എന്ന് വെച്ചാല് ഭഗവാൻ, അസംഭൂതി എന്ന് പറയുന്നത് ദേവന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അസംഭൂതി എന്ന് പറഞ്ഞാല് അതിദൈവങ്ങള്, അതിദൈവങ്ങൾ ദേവന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. സംഭൂതി എന്ന് വെച്ചാല് ഭഗവാൻ. പക്ഷെ ഈ മന്ത്രത്തിൽ സംഭൂതി എന്ന് പറയുന്നത് ആരെയാണ്? ഭഗവാന്റെ ആ ബ്രഹ്മത്തെയാണ് പറയുന്നത്, പ്രകാശം, ബ്രഹ്മജ്യോതിയെ. മനസ്സിലാവുണ്ടോ? ഞാൻ പറഞ്ഞത് മനസ്സിലായി ഇപ്പൊ എല്ലാവർക്കും? മനസ്സിലായി മാതാജി. ദേവന്മാരെ ഉപാസിക്കുന്നവൻ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവൻ അതിലും കനത്തിരുട്ടിൽ പ്രവേശിക്കുന്നു. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും. ഭഗവാന്റെ ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണെങ്കിലോ അതിലും കൂടുതൽ ഇരുട്ടിലേക്ക് പോകുന്നു എന്നാണ്. ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് കൂടുതൽ ഇരുട്ടിലേക്ക് പോകുന്നു എന്നാണ് 12ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഭഗവത്ഗീത 10:2 പരമപുരുഷൻ ഭഗവാൻ പറയുന്നത് എന്താണ്? നമേ വിദൂസുരഗണ പ്രഭവന്ന മഹർഷയഃ അഹമാദിർഹി ദേവാന മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധേനയും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഒന്നും, ആ ദേവന്മാർക്കോ ഋഷികൾക്കോ ഒന്നും അറിഞ്ഞൂടെ. ഏത് വിധത്തിലും എന്താണ്? എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ഞാനാണ് എന്ന് ഭഗവാൻ പറയണം. അതായത് ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തികളുടെ എല്ലാത്തിന്റെ സ്രോതസ് ആരിൽ നിന്നാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ്. ആ പരമനിരപേക്ഷ സത്യം പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. നിരാകാര ബ്രഹ്മം എന്നത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂരം, ബ്രഹ്മജ്യോതി. പിന്നെ പരമാത്മാവ് എന്ന് പറയുന്നതോ ഭഗവാന്റെ അംശാവിഷ്കാരം. അപ്പൊ എല്ലാതും ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. ദേവന്മാരും ഋഷികളും അദ്ദേഹത്തെ ഒരു ശക്തനായ ദേവനായി കണക്കാക്കുകയും ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യമായി കരുതുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുന്നു? ഭഗവാനെ ഒരു ശക്തനായിട്ടുള്ള ദേവനായിട്ട് കണക്കാക്കും. ആ ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യമായിട്ട് കരുതുകയും ചെയ്യും. കൃഷ്ണ ഭക്തന്മാർക്ക് തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതായിട്ടും അറിയാൻ സാധിക്കും. അപ്പൊ ഭക്തന്മാര് ഭഗവാനെ ആരായിട്ടാ കാണുന്നത്? ഭഗവാനായിട്ട്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട്, അദ്ദേഹത്തെ പരമനിരപേക്ഷകനായിട്ടുള്ള വ്യക്തിയായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതായിട്ടും എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ആ ഭഗവാനെ വ്യക്തിയായിട്ടാണ് ആര് കാണുന്നത്? ഭക്തന്മാര് കാണുന്നത്. ഭൗതിക അഭിലാഷങ്ങളിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നെന്ന് ഭഗവത്ഗീത 7-ാം അധ്യായം 20-21 ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ദേവന്മാരെ ആരാധിക്കുന്നവര് ഇങ്ങനെയുള്ളവരാണ്, ഭൗതികമായ അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണെന്ന് ഭഗവത്ഗീതയിൽ പഠിച്ചതാണ് നമ്മ. സർവരുടെയും ഹൃദയഹാരിയും ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മെ മുക്തരാക്കി സ്വധാമത്തിലേക്ക്, ഭഗവത്ധാമത്തിലേക്ക് എത്തിക്കുന്നവനുമായ പരമദിവ്യോത്തമ പുരുഷനെ, കൃഷ്ണനെയാണ് നാം ആരാധിക്കേണ്ടത്. നമ്മൾ ആരെയാണ് ആരാധിക്കേണ്ടത്? ഭഗവാൻ കൃഷ്ണനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. കാരണം ഈ ഭൗതികമായ ബന്ധനത്തിൽ നിന്ന് നമ്മളെ മുക്തരാക്കി ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾ എത്തിക്കുന്ന ആ ഭഗവാനെ, ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവലോകത്തേക്ക് പോകുന്നുവെന്ന് ഭഗവത്ഗീത പ്രസ്താവിക്കുന്നു. ചന്ദ്രനെ ആരാധിക്കുന്നവർ ചന്ദ്രന്റെ ലോകത്തും സൂര്യനെ ആരാധിക്കുന്നവർ സൂര്യന്റെ ലോകത്തും. അപ്പൊ ഏത് ദേവനെയാണ് ആരാധിക്കുന്നത്? അവരുടെ ലോകത്ത് പോയിട്ട് ജനിക്കും നമ്മള്.
നമുക്കറിയാം ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ധാമത്തിൽ പോയിട്ട് ജീവിക്കും. അപ്പൊ എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ ഉൾപ്പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. ശാശ്വത ലോകം എന്നത് എന്തുമാത്രമാണ്? ആത്മീയ ലോകങ്ങള്, വൈകുണ്ഠ ലോകങ്ങളാണ് ശാശ്വതമായിട്ടുള്ളത്. പരമപുരുഷൻ തന്നെയാണ് ഇതിന്റെ അധിനായകൻ. അപ്പൊ എല്ലാത്തിന്റെയും അധിനായകൻ ആരാണ്? ഭഗവാൻ. പരമദിവ്യോത്തമ പുരുഷനാണ്, എല്ലാറ്റിന്റെയും അധിനായകൻ ഭഗവാനാണ്. ഭഗവത്ഗീത 8:16 പറയുന്നു, ആബ്രഹ്മാഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭഗവാൻ പറയുന്നത് ഇവിടെ ഭൗതിക ലോകത്തിലെ സർവോന്നത ഗ്രഹമായിട്ടുള്ള ബ്രഹ്മലോകം മുതല് ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമധാമത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തില്ല? പിന്നെ അവർക്ക് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഭൗതിക പ്രപഞ്ചത്തിന് പുറത്ത് വിപുലവും അനന്തവുമായ അത്യുജല പ്രകാശമായ ബ്രഹ്മജ്യോതി വിസ്തരണമുണ്ട്. ഇത് വൈകുണ്ഠ ലോകങ്ങളിൽ നിറഞ്ഞതാണ്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിന് പുറത്ത് ആത്മീയ ലോകത്തിൽ എങ്ങനെയാണ്? ഈ ബ്രഹ്മജ്യോതി വിസ്തരണം ഉണ്ട്, പിന്നെ വൈകുണ്ഠ ലോകങ്ങളുണ്ട്. ഇത് ഈ ബ്രഹ്മജ്യോതിയുടെ അവിടെയാണ് എന്ത് വരുന്നത്? വൈകുണ്ഠ ലോകങ്ങൾ വരുന്നത്. ബ്രഹ്മജ്യോതി, അതിന്റെ അപ്പുറത്ത് ഈ നാരായണ രൂപം എവിടെയാണ് ഇരിക്കുന്നത്? വൈകുണ്ഠ ലോകത്തില്. ഈ വൈകുണ്ഠ ലോകങ്ങള് നിറഞ്ഞതാണിത്. ബ്രഹ്മജ്യോതിസിലെ അത്യുന്നത ഗ്രഹമായിട്ടുള്ള കൃഷ്ണലോകം അഥവാ ഗോലോക വൃന്ദാവനം. ഈ ബ്രഹ്മജ്യോതിയിൽ ഏറ്റവും മോളിലാണ് ഏത് നിൽക്കുന്നത്? ഗോലോക വൃന്ദാവനം അല്ലെങ്കിൽ ഭഗവാന്റെ ലോകം ഉള്ളത്. സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ ഭഗവാൻ തന്റെ അനശ്വര സഹചാരികൾക്കൊപ്പം ഗോലോകത്ത് വിരാജിക്കുകയാണെങ്കിലും അവിടുന്ന് സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. ഇപ്പൊ സൂര്യന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ചൂടും വെളിച്ചവും പരത്തുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ സന്തത സഹചാരികളോടൊപ്പം ഈ ഗോലോകത്ത് വിരാജിച്ചുകൊണ്ട് സർവ്വവ്യാപിയായിട്ട് എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നതാണ് ആര്? ഭഗവാൻ ഗോലോകത്തിൽ തന്നെ നിൽക്കാണ്. പക്ഷെ ഭഗവാന്റെ വിസ്തരണങ്ങളിലൂടെ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിനെയും ആത്മീയ ലോകത്തിനെയും എല്ലാം നിയന്ത്രിക്കുന്നു. ചന്ദ്രനിലും മറ്റ് ഗ്രഹങ്ങളിലും എത്തിയത് കൊണ്ട് ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. ഇപ്പൊ നമ്മൾ ചന്ദ്രനിൽ പോയാലും വേറെ ഏത് ഗ്രഹത്തിൽ പോയാലും നമുക്ക് എന്തുണ്ടാവില്ല? നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. നമ്മൾ എന്താണ്? ജന്മമൃത്യു ജരാവ്യാധി അല്ലെ? അത് മാറണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ അടുത്ത് തന്നെ പോകണം. ഭഗവാന്റെ ലോകത്തിൽ തന്നെ പോയാലേ പറ്റുള്ളൂ. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധിക്കുന്ന മിഥ്യാ മതവിശ്വാസികൾ ഈ പ്രപഞ്ചം താണ്ടി ആത്മീയ വികാസത്തിൽ എത്തിച്ചേരാൻ അഭിലഷിക്കുന്നില്ല. പക്ഷെ നമ്മളിപ്പോ പേരിനും പ്രശസ്തിക്കും വേണ്ടിയാണ് നമ്മൾ ഈ ഇത്തരത്തിലുള്ള ആരാധനകൾ നടത്തുമെങ്കിലോ നമ്മൾ എന്താ ആഗ്രഹിക്കുന്നുണ്ടാവില്ല? ആത്മീയ വിഹായസിൽ എത്തിച്ചേരാനായിട്ട് അഭിലഷിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. നിരാകാരവാദികൾ നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ അത്തരം മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിൽ എത്തിക്കുന്നു. അപ്പൊ നിരാകാരവാദികള് നിരീശ്വരവാദം അത് പ്രചരിപ്പിക്കും. എന്താ സംഭവിക്കുന്നത്? അന്ധകാര പൂരിതമായിട്ടുള്ള ദേശങ്ങളിലേക്കാണ് നമ്മൾ എത്തിക്കുന്നത്. ഭഗവത്ഗീതയിൽ ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ശാശ്വതമല്ലെന്ന് പറയുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് കിട്ടുന്ന ഫലം എങ്ങനെയാണ്? തുച്ഛവും ക്ഷണികവുമാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അത് ശാശ്വതമല്ല എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. ഭക്തിയുടെ സേവനത്തിലൂടെ ഒരുവൻ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ജനന മരണങ്ങളിൽ നിന്ന് മോചനം നേടുന്നുവെന്നും ഭഗവത്ഗീതയിൽ അവിടുന്ന് അരുളി ചെയ്യുന്നു. ഭക്തിയുടെ സേവനത്തിലൂടെ ഒരുവൻ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ആ ജനന മരണത്തിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. എങ്ങനെയെന്ന് ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവാനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തില്ല? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ മാത്രമേ ജനന മരണങ്ങളുള്ളൂ. അല്ലാതെ നമുക്ക് മറ്റുള്ള ലോകങ്ങളിൽ, ആത്മീയ ലോകങ്ങളിൽ അതില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഏവം പരമ്പരാ പ്രാപ്തം, ഭഗവാന്റേതായ ഈ സർവോത്കൃഷ്ട ശാസ്ത്രം ഗുരുശിഷ്യ പരമ്പരയോടെ പറഞ്ഞു കിട്ടിയതാണെന്ന് ഭഗവത്ഗീത 4-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ പറഞ്ഞപ്പോ ഈ പരമ്പര സർവോത്കൃഷ്ടമായ ശാസ്ത്രം നമുക്ക് എങ്ങനെ കിട്ടിയത്? ആ ഗുരുപരമ്പരയിലൂടെയാണ് നമുക്കത് പകർന്നു കിട്ടിയെന്ന് ഭഗവാൻ അത് പറയുന്നുണ്ട്. മതപ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാർ നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നെന്ന് ഭഗവത്ഗീത 16-ാം അധ്യായം 19-20 പറയുന്നു. ഇവിടെ നമുക്കറിയാവുന്നതാണ് മതപ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാര്. അതായത് ഈർഷ്യാലുക്കളായിട്ടുള്ള അസുരന്മാർ എന്താണ്? നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്കാണ് ഇവര് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവർക്ക് ആരും അറിയാൻ സാധിക്കുന്നില്ല, ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു അവസരം അവർക്ക് കിട്ടുന്നില്ല. അത്തരത്തിലുള്ള വ്യക്തികൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടുന്നില്ല.
അതായത് ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മതപ്രചാരകന്റെ വേഷം അണിയാന്ന് പറഞ്ഞാല് കപട മതവാദികള് ഇന്ദ്രിയ സുഖ നിവൃത്തിക്ക് വേണ്ടിയിട്ട് പ്രദർശിപ്പിക്കുന്ന ആത്മീയ ഗുരു വ്യാപാരം. അവര് ആത്മീയ ഗുരുവായിട്ട് അവർ സ്വയം ചമയാണ് ചെയ്യുന്നത്. അങ്ങനെ അവരുടെ ഉദ്ദേശം അത് പൂർത്തിയായി കഴിയുമ്പോൾ അവരെന്താണ്, അവര് പ്രപഞ്ചത്തിലെ ഏറ്റവും നിത്യമായ ദേശത്തേക്ക് മുന്നേറുകയാണെന്ന് ഈശോപനിഷത്ത് ഉറപ്പിച്ചു പറയുന്നത്. അവര് പിന്നെ എവിടേക്കാ പോകുന്നത്? കാരണം അവര് ഭഗവാനെ മനസ്സിലാക്കി, ഭഗവാനെ കുറിച്ചല്ല അവർ പറയുന്നത്, അവരുടെ ആത്മീയ വ്യാപാരം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് അവര് എന്ത് വേഷം അണിയുന്നത്? ഒരു മതപ്രചാരകന്റെ അല്ലെങ്കിൽ ഒരു ആചാര്യന്റെ വേഷം അണിയുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും? ഘോര അന്ധകാരത്തിലേക്ക് പോകും. ഭഗവാൻ അറിയാനായിട്ട് അവർക്ക് ഒരിക്കലും സാധിക്കുന്നില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതൊക്കെ ഭഗവത്ഗീത തന്നെയാ വരുന്നത് അല്ലെ? ഭഗവത്ഗീതയുടെ റിവിഷനാ നടക്കണം ശരിക്കും അല്ലെ? ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാവുമല്ലോ ഇതില്? 10-16 ക്വസ്റ്റ്യൻസ് കുറെ ഉണ്ടോ? 16 അല്ല 16 ഒന്നല്ലേ ഭഗവത്ഗീത റിലേറ്റഡ് ആയിട്ട്. ഫസ്റ്റത്തെ എന്താണ്? ഈ മന്ത്രത്തിൽ എന്താ പറയുന്നേ? ബ്രഹ്മത്തെ ആരാധിക്കുന്നു, ദേവന്മാരെ ആരാധിക്കുന്നവരും അന്ധകാരത്തിൽ അതിലും അതിലും ഇരുട്ടി ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകുന്നു. സംഭൂതി ഫസ്റ്റത്തെ ദേവന്മാരെ ഉപാസിക്കുന്നവർ ആരാധിക്കുന്നവർ അന്ധകാരത്തിൽ മേഖലയിൽ എത്തിച്ചേർന്നു. അല്ല, ദേവന്മാരെ ആരാധിക്കുന്ന അല്ലാതെ വേറെ ആരാധന പറഞ്ഞത്? ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ, നിരാകാര നിരപേക്ഷതയെ, ഭഗവാന്റെ പരമസത്യത്തിന്റെ ബ്രഹ്മഭാവത്തെ. സാധാരണ സംഭൂതി എന്ന് വെച്ചാൽ ഭഗവാൻ എന്നാണ് അർത്ഥം. പക്ഷെ ഈ മന്ത്രത്തില് പറയുമ്പോ ഭഗവാന്റെ ആ ബ്രഹ്മത്തിലാണ് കേട്ടോ. അത് എടുത്തു പറയണം. ബ്രഹ്മരൂപത്തെ ബ്രഹ്മത്തെ രൂപമില്ല, ബ്രഹ്മം എന്ന് വെച്ചാൽ പ്രകാശാണ് അല്ലെ? ആ ബ്രഹ്മജ്യോതിയെ ആരാധിക്കുന്നവര്. അസംഭൂതി എന്താണ് മാതാജി? അസംഭൂതി വെച്ച് ദേവന്മാര്, സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്ത അസംഭൂതി വെച്ച ദേവന്മാര് കേട്ടോ, അതിദൈവങ്ങള്. അസംഭൂതി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? എന്തിനെ കുറിക്കുന്നു? ദേവന്മാരെ, ദൈവങ്ങളെ, അതിദൈവങ്ങൾ എന്ന് പറയാം. ദേവന്മാര്. സംഭൂതി എന്നല്ലോ, ആരാണ് സംഭൂതി? പരമദിവ്യനാണ് സംഭൂതി. പക്ഷെ ഇവിടെ എന്താണ് അർത്ഥാക്കുന്നത്? ബ്രഹ്മത്തിന്റെ രൂപം, ബ്രഹ്മം. ഇവിടെ ഭഗവാന്റെ ബ്രഹ്മാവസ്ഥയെ സംഭൂതി ഭഗവാൻ. അതെ, 10:2 എന്താ പറയണ ഭഗവാൻ? ഭഗവാന്റെ ഉൽപ്പത്തിയെ അവർക്ക് അറിയുന്നില്ല. ഭഗവാനാണ് അവരുടെ എല്ലാം ആദികാരണം ഭഗവാൻ. യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ സ്രോതസ് ആരിൽ നിന്നാണ്? നിരപേക്ഷ സത്യം, ബ്രഹ്മം, പരമാത്മാവ്. എങ്ങനെയാണ് ഭഗവാനെ ബന്ധപ്പെടുത്തി പറയാ? ആ നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് പരമപുരുഷനായ ഭഗവാനായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എങ്ങനെ പറയാൻ സാധിക്കും? നിരാകാര ബ്രഹ്മം, ഭഗവാന്റെ ശരീരത്തിലെ പ്രകാശം, ഉജ്ജ്വല പ്രഭാപൂരത്തെയാണ് എന്ന് പറയുന്നത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ പ്രകാശത്തിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. പരമാത്മാവ് എന്ന് പറയുന്നതോ ഭഗവാന്റെ സർവ്വവ്യാപിയായിട്ടുള്ള ഭഗവാന്റെ അംശാവിഷ്കരണം അല്ലെ? ഭഗവാന്റെ അംശാവതാരത്തിലെ രൂപവിസ്തരണാണല്ലോ വരുന്നത് പരമാത്മാവായിട്ട്. പരമാത്മാവ് ആരാണ്? വിഷ്ണുവാണ്. ക്ഷീരോദകശായ വിഷ്ണു അല്ല പരമാത്മാവായിട്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ രൂപവിസ്തരണാണ് അല്ലെ, പുരുഷാവതാരത്തിൽ വരുന്നതാണ്. പിന്നെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നിരപേക്ഷ സത്യം, പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് നിരപേക്ഷ സത്യം. മനസ്സിലായോ? അപ്പൊ നിരപേക്ഷ സത്യം ഭഗവാൻ കൃഷ്ണൻ. ബ്രഹ്മം എന്ന് പറഞ്ഞാല് ബ്രഹ്മജ്യോതി, ഭഗവാന്റെ ജ്യോതിഷ ശരീരത്തിലെ പ്രകാശം. പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ രൂപവിസ്തരണം അല്ലെങ്കിൽ പുരുഷാവതാരത്തിൽ വരുന്നത്, സർവ്വവ്യാപമായിട്ടുള്ള പരമാത്മാവായിട്ടിരിക്കുന്നത്, അംശാവിഷ്കാരം. അതാണ് പറയാ. ഭക്തന്മാർക്ക് ഭഗവാൻ എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? പരമനിരപേക്ഷ വ്യക്തി.
പരമനിരപേക്ഷ വ്യക്തിയായിട്ട് അല്ലെ. അതായത് ഭഗവാൻ എങ്ങനെ അറിയാൻ സാധിക്കും ഭക്തന്മാർക്ക്? ഭഗവാനായിട്ട് പരമനിരപേക്ഷ വ്യക്തിയായിട്ടാണ് പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടാണ് ഭക്തന്മാര് ഭഗവാൻ അറിയുന്നത്. ഭഗവത്ഗീത ശ്ലോകം 7-ാം അധ്യായം 20-21 എന്താ പറയണത്? ജ്ഞാനത്തോടുകൂടിയ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. 20-21 പറയണത് ഭൗതിക അഭിലാഷങ്ങളെ അവഹരിക്കപ്പെട്ട ജ്ഞാനത്തോടുകൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. എല്ലാ ഗ്രഹങ്ങളും താൽക്കാലികമാണെന്ന് പറയാൻ കാരണം എന്താണ്? എല്ലാവിടെ എന്തുണ്ട്? എല്ലാ ഗ്രഹങ്ങളും താൽക്കാലികമാണെന്ന് പറയാൻ കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നത് കൊണ്ട്. താൽക്കാലിക കാരണം അത് ശാശ്വതലോകം എന്ന് പറയാൻ സാധിക്കില്ല. കാരണം വൈകുണ്ഠ ലോകങ്ങളാണ് എന്ത് ഭൗതിക പ്രപഞ്ചത്തിലാണ് ഭൗതിക പ്രപഞ്ചത്തിൽ ബ്രേക്ക് ആവുന്നുണ്ടല്ലോ. കട്ടാവുണ്ട് മാതാജി. അതെ, എന്റെ നെറ്റിന്റെ പ്രോബ്ലം ഇന്ന് രാവിലെ തൊട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ വീഡിയോ ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? എല്ലാ ഗ്രഹങ്ങളും താൽക്കാലികമാണെന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണത്? ഭൗതിക പ്രപഞ്ചത്തിൽ ഉൾപ്പെടുന്നത് കൊണ്ട്. ശാശ്വതമായ ലോകത്തിന് ഭഗവാന്റെ ആത്മീയ ലോകങ്ങള്. ശാശ്വത ലോകം എന്ന് പറയുന്നത് വൈകുണ്ഠ ലോകങ്ങൾ. ആത്മീയ ലോകങ്ങളാണ് എന്ത്? ശാശ്വത ലോകം എന്ന് പറഞ്ഞ അല്ലേ? കേട്ട പോലെ ഇരിക്കുന്ന എല്ലാവരും പരിചയമില്ലേ ഇതൊക്കെ കേട്ടിട്ട്? ഓക്കെ, ശാശ്വതമായ ലോകം ഭഗവാന്റെ ലോകങ്ങളൊക്കെ ഗോലോക വൃന്ദാവനം വൈകുണ്ഠ ലോകമൊക്കെ വരും. ശാശ്വതമായ ലോകത്തിന്റെ അധിനായകൻ ആരാണ്? ഭഗവാൻ. ഭഗവത്ഗീത 8:16 എന്താ പറയുന്നത്? ഭഗവാൻ ആ ബ്രഹ്മ ഭുവനാലോക ഭഗവാന്റെ ലോകത്തെ കുറിച്ച് അല്ലെ. പുനരല്ല ഇവിടെ ബ്രഹ്മലോകത്തെ കുറിച്ച്, നമ്മുടെ ഭൗതിക ലോകത്തെ കുറിച്ച് പറയുന്നത് എന്താ പറയുന്നത്? പിന്നെ ജന്മം എടുക്കേണ്ടി വരില്ല. അതെ, എല്ലാവർക്കും ജനന മരണങ്ങൾ ഉള്ളതാണെന്ന് പറഞ്ഞു. ബ്രഹ്മജ്യോതിസിലെ ഏറ്റവും അത്യുന്നതമായ ഗ്രഹം ഏതാണ്? കൃഷ്ണലോകം. വൃന്ദാവനം. ഭഗവാൻ സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളും വ്യാപിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? സൂര്യൻ തന്റെ ഭ്രമണതലത്തിൽ നിന്ന് പ്രതിഫലിക്കാതെ ചൂടും വെളിച്ചവും തരുന്ന പോലെ ഭഗവാൻ ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നെങ്കിൽ സർവ്വവ്യാപിയായിട്ട് സ്ഥിതി ചെയ്യുന്നില്ലെങ്കിലും സർവ്വവ്യാപിയായ സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ. ഭഗവത്ഗീത ശ്ലോകം 4:2 എന്താ പറയുന്നത്? ഒരു പരമ്പരയുടെ പകർന്നു കിട്ടിയ. അതെ, അതായത് ദേവൻ